ഹായ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമുക്കിന്ന് വീഡിയോ ഇടാൻ മണി 9:30 കഴിഞ്ഞേ. നേരത്തെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഒന്നും നടന്നില്ല. ഇത്തിരി ബിസി ആയിപ്പോയി കൂട്ടുകാരെ. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ താമസിക്കുന്നത്. ഇന്ന് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ച്. എന്നാലും നിത്യവും നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന നമുക്ക് വീഡിയോ ചെയ്തില്ലെങ്കിൽ വിഷമമാണ്. അപ്പോൾ ഒരു 2 മിനിറ്റുള്ള വീഡിയോ എങ്കിലും എടുക്കാമെന്നും പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ അത് ഇരിക്കുന്നത് പോലുമില്ല, നിന്നുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. 2 മിനിറ്റുള്ള വീഡിയോ എങ്കിലും എടുത്തിടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. നമുക്ക് ദിവസവും ഭക്ഷണം കഴിക്കുന്നത് പോലെ വീഡിയോ ചെയ്തില്ലെങ്കിൽ ഒരു ടെൻഷനാണേ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിന്നുകൊണ്ട് വീഡിയോ എടുക്കുന്നത്. ഇന്ന് നേരത്തെ വിചാരിച്ച് ഇടണ്ട, നാളെ ഇടാം. പിന്നെ വിചാരിച്ച് കുഴപ്പമില്ല, 2 മിനിറ്റ് ആണെങ്കിൽ 2 മിനിറ്റത്തെ വീഡിയോ എങ്കിലും എടുക്കാം. അപ്പം ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് വാള മീൻ വാങ്ങിയിട്ട് വന്നേ. നമുക്ക് ചന്തയിൽ, ഞാൻ അങ്ങനെ ചന്തയിലൊന്നും പോകാറില്ല, എന്നാലും ചന്തയിൽ കയറിയപ്പോൾ ഇന്ന് വാള കിട്ടി. അപ്പോൾ വാള മീൻ വാങ്ങി ഉച്ചയ്ക്ക് അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴത്തേക്കുണ്ടല്ലോ, ഇന്നലെ ഞാൻ ഫോൺ ചാർജിനിട്ടിട്ടാണ് കിടന്നത്. എന്ത് ചെയ്യാം, എല്ലാം കുത്തിപ്പറക്കി വെച്ചു. സ്വിച്ച് ഓൺ ചെയ്യാൻ മറന്നുപോയി. എൻ്റെ ഒരു പൊട്ടത്തരം പിടിച്ച ബുദ്ധിയെ ഓർമ്മയൊന്നുമില്ല. ഒന്ന് ചെയ്താൽ ഒന്ന് പിന്നെ അങ്ങ് മറന്നു പോവും. അപ്പം ഇന്നലെ ഞാൻ വലിയ കാര്യത്തിൽ ഫോണൊക്കെ ചാർജിന് കുത്തിയിട്ടിട്ട് കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് ഫോണൊന്നും നോക്കിയില്ല. ഞാൻ വിചാരിച്ച് ഫുൾ ചാർജ് ആയിട്ടുണ്ടെന്ന് വിചാരിച്ച് നേരെ ജോലിക്ക് പോയിട്ട് അവിടെ ചെന്ന് നോക്കണം, ഫോണിൽ ചാർജും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഉച്ചയ്ക്ക് വന്നപ്പോഴത്തേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മീനൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന വീഡിയോ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് ഓണാക്കണം. ഫോൺ സ്വിച്ച് ഓഫായി കിടക്കുന്നു. അതുകൊണ്ടാണ് അന്നേരം വീഡിയോ എടുക്കാത്തത്. അല്ലെങ്കിൽ ഞാൻ വാള മീൻ വാങ്ങിയത് നിങ്ങളെ കാണിച്ച് തരുമായിരുന്നു. അപ്പോൾ രാത്രി കഴിക്കുന്നത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ രാത്രി കഴിക്കുന്നതൊക്കെ വീഡിയോ എടുത്ത് വരുമ്പോൾ എനിക്കിന്ന് വീഡിയോ ഇടാൻ പറ്റൂല, അല്ലെങ്കിൽ ഞാൻ അത് കാണിക്കുമായിരുന്നു. അപ്പോൾ ഇന്നത്തത് ഇത്രയൊക്കെ മതി. ഒരു 2 വാക്കെങ്കിലും നിങ്ങളോട് സംസാരിച്ചില്ലെങ്കിൽ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ മതി. എൻ്റെ ഡയറി കണ്ടോ, വെറും പരാജയമാണ്. എന്ത് പറയാൻ, അടിക്കുന്നതും അടിക്കാത്തതും ഒക്കെ കണക്ക് തന്നെയാണ്. ഷാമ്പൊക്കെ ഇട്ട് കുളിക്കുന്നത് കൊണ്ട്, വെയിലൊക്കെ കൊള്ളുന്നത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് ഇന്നലെ അടിച്ചതേ ഉള്ളൂ. ഇന്നതെല്ലാം വെള്ള കാണും. പാർലറിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ അതും നടക്കുന്നില്ല. മാസത്തിലൊരിക്കലെങ്കിലും പോയി പിരുവം ത്രെഡ് ചെയ്യുന്ന ഞാനാണേ. എനിക്ക് പറ്റുന്ന അബദ്ധങ്ങൾ എന്തോ ചെയ്യാനാ. എന്നും ആരെന്നും പറഞ്ഞ് നിങ്ങളെ ഞാൻ വെറുപ്പിക്കുന്നുണ്ട്. എൻ്റെ ഈ വളവളപ്പ് കേട്ട് നിങ്ങൾക്കും ബോറടിക്കുന്നു. ആരും ബോറൊന്നും അടിക്കരുതേ. വീഡിയോ കാണണം കേട്ടോ, എല്ലാവരും വീഡിയോ കാണണം. വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ മതി. ഞാൻ ബൈ ബൈ പറയട്ടെ. പാട്ടൊന്നും ഓർമ്മ വരുന്നില്ല. വെറുതെ ഒരു കഥയില്ലാത്ത കഥയ്ക്കാണ് ഫോൺ ഓൺ ചെയ്ത് വെച്ചിട്ട് നിങ്ങളെ ഞാൻ വെറുപ്പിക്കാൻ വന്നത്. ഒന്നും കരുതല്ല കേട്ടാ, ആരും ഒന്നും തെറ്റിദ്ധരിക്കില്ല. വീഡിയോ ഇടാനുള്ള അതിമോഹം കൊണ്ടാണേ. കണ്ടൻ്റൊന്നും കിട്ടിയില്ലെങ്കിലും വന്ന് ഫോൺ ഓൺ ചെയ്ത് വെച്ചിട്ട് നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു വീഡിയോ ആവും, നിങ്ങളുമായിട്ട് സംസാരിച്ചതുമാവും. ചിലരൊന്നും ഇതൊന്നും ഓപ്പണായിട്ട് പറയൂല കേട്ടാ. നമുക്കിതൊന്നും പറയണതിനൊരു ബുദ്ധിമുട്ടുമില്ല. ഇങ്ങനെയൊക്കെ ആരെങ്കിലും സത്യങ്ങൾ പറയുമോ? അപ്പോൾ പോട്ടെ, പാട്ടൊന്നും ഓർമ്മ വരുന്നില്ല. വീണ്ടും ആലോചിച്ച് നിന്ന സമയം പോയിക്കൊണ്ടേയിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. പ്രത്യേകിച്ചൊന്നും ഈ വീഡിയോയിലൊന്നുമില്ല. നിങ്ങളോട്
ഇത് കണ്ടിട്ട് ആരും എന്നെ മോശം കമൻ്റ് ഒന്നും ഇടല്ലേ. നമുക്കൊരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ വിഷമമാണ്, അതുകൊണ്ടാണ്. ടാറ്റ, ബൈ ബൈ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വാർത്ത വായിക്കാൻ വന്നതാണ്. വാർത്ത എന്നിട്ട് വാർത്തയൊന്നും കിട്ടിയതുമില്ല.